ध्यान पीढ चिंदगल ध्यान पीढ चिंदगल ए डिवोशनल थॉट फॉर वर्शिप എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയുടെ ആരംഭത്തെങ്കിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ദൈവസന്നിധിയിൽ വീണ്ടും പകരാം. ലോകവുമ്പാടും ഇന്ന് രാവിലെ കാലം ദൈവത്തെ ആരാധിക്കുവാൻ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ഒരുക്കിയിരിക്കുന്ന ദൈവജനമേ, നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു വേദഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 106 സങ്കീർത്തനം ആധാരമായിട്ട് നമുക്ക് എടുക്കാം. 106 സങ്കീർത്തനം 23 വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. സാംസ് 106:23. ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു. അവൻ്റെ വൃതനായ മോശെ കോപത്തെ ശമിപ്പിപ്പാൻ അവൻ്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ച് കളയുമായിരുന്നു. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് 106 സങ്കീർത്തനത്തിൻ്റെ പ്രമേയം. ഇവിടെ ദൈവത്തിൻ്റെ കോപത്തെ സംബന്ധിച്ചും പിളർപ്പിൽ നിൽക്കുന്ന മോശയെ സംബന്ധിച്ചുമുള്ള വിവരണമാണ് 23 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം വായിച്ച വേദഭാഗം വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. നാം അവിടെ ഇങ്ങനെയാണ് വായിച്ചത്, ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു. ഇസ്രായേൽ ജനത്തെ നശിപ്പിച്ചു കളയും എന്ന് ദൈവം അരുളി ചെയ്തു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരെയാണ് നശിപ്പിച്ച് കളഞ്ഞത്? തൊട്ടുമുകളിൽ വായിക്കുന്നുണ്ട്, അവരുടെ രക്ഷിതാവിനെ മറന്ന് ജീവിച്ച ആ ജനത്തെ. ദൈവത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുകയും വിഗ്രഹങ്ങൾക്ക് പിന്നാലെ തിരികുകയും കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിക്കുകയും ചെയ്ത ആ ജനം, ദൈവത്തെ മറന്നു കളഞ്ഞ ആ ജനമുണ്ടല്ലോ, ആ ജനത്തെ നശിപ്പിക്കുമെന്ന് യഹോവ അരുളി ചെയ്തു. അങ്ങനെ ദൈവത്തിൻ്റെ കഠോരമായ ന്യായവിധി തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ വരും എന്നുള്ള അരുളപ്പാട് മോശയ്ക്ക് ലഭിച്ചപ്പോൾ മോശ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് പിന്നീട് നാം വായിക്കുന്നത്. അവൻ്റെ വൃതനായ മോശെ കോപത്തെ ശമിപ്പിപ്പാൻ അവൻ്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ നശിപ്പിച്ച് കളയുമായിരുന്നു. അങ്ങനെങ്കിൽ ദൈവത്തിൻ്റെ കോപം ഈ ജനത്തിൻ്റെ മേൽ വരും, ദൈവം ന്യായം വിധിക്കുമെന്ന അരുളപ്പാട് മോശയ്ക്ക് ലഭിച്ചപ്പോൾ മോശ അതിനുവേണ്ടി ചെയ്തൊരു പ്രവൃത്തി നാം ഇങ്ങനെ വായിക്കുകയാണ്. ഈ ജനത്തെ ദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ മോശ ദൈവത്തിനും ഈ ജനത്തിനും മധ്യത്തിലായി പിളർപ്പിൽ നിൽക്കുവാൻ ഇടയായിട്ട് തീർന്നു. യഹോവയുടെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നു. ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ്, ആ പിളർപ്പിൽ നിന്നുകൊണ്ട് മോശ ഉറക്ക ദൈവത്തോട് നിലവിളിച്ച് കാണും, ദൈവമേ, ഞാൻ മുഖാന്തരം അവിടുത്തെ വലിയ കരത്താൽ വിടുവിച്ചു കൊണ്ടുവന്ന ഈ ജനത്തെ മരുഭൂമിയിൽ നശിപ്പിച്ച് കളയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവകോപത്തെ ശമിപ്പിക്കുവാൻ മോശ ഇടുവിൽ നിന്ന് നിലവിളിച്ച് കാണും. ആ പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. ദൈവസന്നിധിയിൽ മോശ പിളർപ്പിൽ നിന്നു. നിന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ആ ജനത്തെ നശിപ്പിച്ച് കളയുമായിരുന്നു. ഇന്ന് രാവിലെ കാലം പ്രിയപ്പെട്ടവരെ, ഈ പ്രയോഗം നമ്മളോടുള്ള ബന്ധത്തിൽ വളരെ ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. എന്താണ് അത് പറയുവാൻ കാരണം? ദൈവത്തെ എക്കാലവും മറന്ന് ദൈവമില്ലാത്ത ആളുകൾ ജീവിക്കുന്നത് പോലെ എന്നേക്കും നമ്മുടെ പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് ദൈവകോപത്തിനു വേണ്ടി മാത്രം പ്രവൃത്തികളെ ചരിതിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കോപം പലപ്പോഴും വരേണ്ടതായിരുന്നു. ദൈവത്തിൻ്റെ കോപമാണ് നമ്മുടെ മേൽ ഉണ്ടായിരുന്നത്. നിത്യ നരകത്തിലേക്ക് ഞാനും നിങ്ങളും പോകേണ്ടിയവരായിരുന്നു. എന്നാൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി പകരമായി ഒരുവൻ പിളർപ്പിൽ നിൽക്കുവാൻ മനസ്സുള്ളവനായിട്ട് തീർന്നു. ഇന്ന് രാവിലെ നമ്മോടുള്ള ദൈവസ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലല്ലയോ കൽവറിയിലെ ക്രൂശിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെയാണ് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അടുപ്പിക്കുന്ന മഹാസംഭവം അരങ്ങേറുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കൽവറിയിലെ ക്രൂശിൽ അതികാഠിന്യമേറിയ വേദന സഹിക്കുകയായിരുന്നു. ആ പാറ നമുക്ക് വേണ്ടി പിളർക്കപ്പെടുകയായിരുന്നു. ആ പിളർപ്പിലാണ് നമുക്ക് അഭയം ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവകോപം നമ്മുടെ മേൽ വരേണ്ടതായിരുന്നു. ദൈവകോപത്തിൽ ഞാനും നിങ്ങളും പട്ടുപോകേണ്ടതായിരുന്നു. ഒരിക്കൽ പോലും മടങ്ങി വരാതെ വണ്ണം പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ കഠോരമായ കോപം നിമിത്തമുള്ള ന്യായവിധി ഏറ്റുവാങ്ങിയ അനേക സംഭവങ്ങളുണ്ട്. അതുപോലെ ഞാനും നിങ്ങളും നിത്യമായിട്ട് ദൈവകോപം നിമിത്തം നാശത്തിലേക്ക് പോകേണ്ടിവരായിരുന്നു. എന്നാൽ നമ്മുടെ മേലുള്ള ദൈവകോപത്തെ മാറ്റുവാൻ ദൈവപുത്രനെ ക്രൂശിൽ തകർത്ത് കളഞ്ഞുകൊണ്ട് ദൈവം നമ്മെ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ കോപം തൻ്റെ പൊന്നോമന പുത്രൻ്റെ മേൽ ഒഴിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് രാവിലെ കാലം
ആ നിസ്തുല്യമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. നമുക്ക് വേണ്ടി പിളർപ്പിൽ നിന്ന്, നമുക്ക് വേണ്ടി ഇടിവിൽ നിന്ന് നമ്മുടെ പ്രശ്നത്തെ പരിഹരിച്ചു തന്ന ആ പ്രാണപ്രിയനോട് ഇന്ന് രാവിലെ കാലം നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം പറയാം, മഹത്വമർപ്പിക്കാം. നമ്മുടെ പിതാവിന് എല്ലാ പുകഴ്ചയും അർപ്പിച്ച് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് അവിടുത്തെ സന്നിധിയിലേക്ക് പ്രവേശനം സാധ്യമാക്കി തന്ന ആ വലിയ പ്രവൃത്തിയെ ധ്യാനിക്കാം. അവിടുത്തെ ഉന്നതമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. പുത്രനെ കുരിശിലേൽപ്പിച്ചു, പുത്രത്വം നൽകി, ഹാ എത്ര സൗഭാഗ്യം, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പുത്രത്വം നൽകി, ഹാ എത്ര സൗഭാഗ്യം, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. വിളിച്ചു എന്നെ വെളിച്ചമാക്കി, വിളിച്ചവനായി ശോഭിപ്പാ. ഒളിവിതറും നല്ല തെളിവചനം എളിയവനെന്നും ഘോഷിക്കും. ഒളിവിതറും നല്ല തെളിവചനം എളിയവനെന്നും ഘോഷിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും. പാടി സ്തുതിക്കും ഞാൻ, പാടി സ്തുതിക്കും, സ്തോത്രഗീതം പാടി സ്തുതിക്കും.